ആൻസർ. തിരിച്ചറിയാനുള്ള കഴിവുണ്ടാവണം. കാണാലോ. ഇടയ്ക്ക് ആരോ കേറുന്നുണ്ട്. പിന്നെ അത്രയും മതിയോ അതിന്റെ മീനിങ്, അതിന്റെ അർത്ഥം? ദേവിയേതല്ലാത്തവരൊന്നും മ്യൂട്ട് ചെയ്തിരിക്കണതായിരുന്നു നല്ലത്. വീട്ടിലെ കാര്യം കൊച്ചു ഒന്നും കേൾക്കുന്നു കേട്ടാ. ഇന്നലെ ഇതാ പ്രശ്നം വന്നേ. ലാസ്റ്റ് എല്ലാരും കൂടെ പറയുന്നത് ഇപ്പൊ ഈ ആൻസറിന് ഒരു സംശയം വന്നു. അപ്പം ഹരേ കൃഷ്ണ. ഇനി നമുക്ക് പിന്നെ പറയാം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം പറയേണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. അതായത് നമ്മളിപ്പോ ഇവിടെ എല്ലാവരും നാമം ജപിക്കുന്നവരല്ലേ. നമ്മള് ഒരു മാല ജപിക്കുന്നവരുണ്ടാവും, 4 മാല ജപിക്കുന്നുണ്ടാവും, 8 മാല ഉണ്ടാവും, 16 മാല എത്തിയവരുണ്ടാവും അല്ലെ. നമുക്കൊരു സെറിമണി വെക്കുന്നുണ്ട് നമ്മളിനി. ഇന്നിപ്പോ മീറ്റിംഗിൽ മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് അതായിരുന്നു. അപ്പോ നമ്മള് ക്ലാസ്സിൽ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ നമ്മൾ മാതാജിമാരുടെ അടുത്ത് നിങ്ങൾ എത്ര റൗണ്ട് നാമം ജപിക്കുന്നുണ്ടെന്നുള്ളതിന്റെ ഒരു കൗണ്ട് കൊടുക്കണം എല്ലാവരും. നാമം ജപിക്കുന്നതിന്റെ 16 റൗണ്ടും യമനിയമങ്ങളും പാലിക്കുന്നവരുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് പറയണം. 16 റൗണ്ട് ആയിട്ടുള്ളവർ അത് പറയണം. എത്ര റൗണ്ട് ഇപ്പൊ ഒരു മാല ജപിച്ച് തുടങ്ങിയിട്ടുള്ളവരുണ്ടാവും. അപ്പൊ നമുക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട് ഓരോന്നിനും. ഇപ്പൊ ഒരു മാലയ്ക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്, 4 മാല ജപിക്കുന്നവർ അങ്ങനെയുണ്ട്. നമ്മളൊരു സ്റ്റേജസ് ഉണ്ട് അതിന്. ഷെൽട്ടർ, ശ്രദ്ധാവാൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണ സാധക് സേവക് എന്നൊക്കെ പറഞ്ഞ ഒരു സർട്ടിഫിക്കറ്റുകൾ ഉണ്ട്. അപ്പൊ അതിന് അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനൊരു സെറിമണി ഒക്കെ വെക്കും. നമ്മൾ പ്രോഗ്രാം വെച്ചിട്ട് ഓൺലൈനിൽ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും ഒരു ദിവസം. ആദ്യം തന്നെ നമ്മളത് എത്രയും വേഗം എല്ലാവരും കൊടുക്കുക. ഇപ്പൊ എത്രയും വേഗം നമുക്ക് ഈ കാർത്തിക മാസത്തിൽ തന്നെ നമുക്കത് ചെയ്യാനായിട്ട്. എന്തായാലും ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, അയോധ്യ യാത്രയുണ്ട്. അപ്പൊ 29-ാം തീയതി തൊട്ട് 28-ാം തോന്നുന്നുണ്ട് പോണത്. 28-ാം തീയതി തൊട്ട് ഞാൻ ഉണ്ടാവില്ല, ഒരു 5-6 ദിവസം എനിക്ക് തോന്നുന്നു ഉണ്ടാവില്ല. അപ്പൊ അതിന് മുന്നേ നമുക്കത് ചെയ്യാൻ വേണം പരമാവധി. അല്ലെങ്കിൽ പിന്നെ അത് ഇതിന്റെ ഉള്ളിൽ നമുക്ക് നോക്കിയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും എത്ര മാല ജപിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു കൗണ്ട്, പേര് കറക്റ്റ് ആയിട്ട് വേണം. കാരണം സർട്ടിഫിക്കറ്റിൽ വരേണ്ടതല്ലത്. അതുകൊണ്ട് അത് കൊടുക്കണം എല്ലാവരും കേട്ടോ. മാതാജിക്ക് വിളിക്കാൻ നിൽക്കണ്ട, ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ട് അതായിരിക്കും നല്ലത്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മളെ സൗകര്യത്തിന് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ മാതാജിമാർ പറയുന്ന പോലെ നമ്മൾ ചെയ്യാം എല്ലാ ഗ്രൂപ്പിലും. നമ്മൾ മെസ്സേജ് ഇടുന്ന്. അപ്പൊ അതുകൊണ്ട് ഇതൊന്നിപ്പോ മീറ്റിംഗ് കഴിഞ്ഞിട്ട് നമ്മളെ ക്ലാസ്സിൽ കയറിയായിരുന്നോണ്ട് ഞാൻ ഇവിടെ പറഞ്ഞതാണ് ഇപ്പൊ. ഹരേ കൃഷ്ണ. പിന്നെ അതേപോലെ തന്നെ ആരെങ്കിലും ദീക്ഷയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ മംഗളാരതി നിർബന്ധമായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതാണ്. അപ്പൊ അവിടെ അത് കയറി തുടങ്ങുക. അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ട്. കാരണം ശരിക്കും അതേ ഒരു ലെവലിലേക്ക് നമ്മൾ വരുമ്പോൾ 6 മാസം തൊട്ട് 1 വർഷം വരെ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകണല്ലോ. നമുക്കറിയാലോ, അങ്ങനെ ചെയ്യുന്നവരാണല്ലോ അതിൽ നിഷ്ഠ എന്ന് പറയില്ല, നമ്മളതിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനത്തെ രീതിയിൽ ചെയ്യാം. അല്ലാതെ നമുക്കിപ്പോ സർട്ടിഫിക്കറ്റ് ഓരോ സ്റ്റേജ് വൈസ് നമുക്ക് സർട്ടിഫിക്കറ്റ് മേടിച്ച് പതുക്കെ ഇതിലേക്ക് പോകുമ്പോ നമ്മൾ എത്രയാണ് ജപിക്കുന്നത് അതിനനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും പേര് കൊടുക്കാനായിട്ട് നോക്കാം. പിന്നെ ലെവൽ 3യുടെ സർട്ടിഫിക്കറ്റ് അയച്ചിട്ടുണ്ട്. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടും കേട്ടോ. ലെവൽ 3 കംപ്ലീറ്റ് ആയവരുടെ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ലെവൽ 2 കഴിഞ്ഞവരുടെയും കൊടുത്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 6ാമത്തെ ശ്ലോകത്തിലേക്ക് അല്ലെ. അത് 1 തൊട്ട് 5 വരെയുള്ള ശ്ലോകം ജസ്റ്റ് ഒന്ന് ഓർത്തിട്ട് നമുക്ക് 6ലേക്ക് കിടക്കാം. പിന്നെ ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നത്, കുറച്ച് ക്ലാസ് എടുത്തിട്ട് പറയുന്നത് സംസാരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നാമത്തെ ഉപദേശം എന്തായിരുന്നു നമ്മൾ കണ്ടത്? ഒരു ഗുരുവിന് വേണ്ട, ആധ്യാത്മിക ഗുരുവിന് വേണ്ട യോഗ്യതകൾ, അല്ലെങ്കിൽ എങ്ങനെയുള്ള വ്യക്തിക്കാണ് ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താൻ പോകുന്നതെന്നാണ് കണ്ടത്.
ഹരേ കൃഷ്ണ. ആരാ പറയാ? വേഗം പറഞ്ഞൊരാള് മാതാജി ഞാൻ പറയാം. പറഞ്ഞോളൂ. വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര, ഉദരത്തിന്റെ ത്വര, ജിഹ്വയുടെ ത്വര, ജനനേന്ദ്രിയത്തിന്റെ ത്വര. ഈ 6 ത്വരകളെ നിയന്ത്രിക്കാൻ കഴിവുള്ള ആൾ ഈ ഭൂമിയെ തന്നെ ശിഷ്യപ്പെടുത്താൻ ആ വ്യക്തിക്ക് കഴിയുണ്ടായിരിക്കും. രണ്ടാമത്തെ ഉപദേശം നമ്മൾ കണ്ടെന്താണ്? കാര്യങ്ങൾ പറഞ്ഞോളൂ മാതാജി. അപർണ മാതാജി പറഞ്ഞോളൂ. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 ആഗ്രഹങ്ങൾ കൃഷ്ണഭക്തി കൂട്ടുന്നു. നമ്മളെ ഭക്തി നശിച്ചു പോകുന്നു, നശിപ്പിച്ചു കളയുന്നു. മൂന്നാമത്തെ ഉപദേശം ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ. ആരാ പറയാ? പറഞ്ഞോളൂ. ഉത്സാഹം കൊണ്ടും വിശ്വാസം കൊണ്ടും ക്ഷമ കൊണ്ടും ഭക്തിയുടെ സേവനത്തിന് അനുഗുണമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ടും അഭക്തരുമായുള്ള സംസർഗം ഉപേക്ഷിക്കണം. പൂർവാചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരാനും ഈ 6 കാര്യങ്ങൾ ഭക്തിയുത സേവനം പുരോഗമിക്കുന്നു. ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. നാലാമത്തെ ഉപദേശത്തിൽ സ്നേഹവിനിമയം എങ്ങനെയായിരിക്കണം? പറഞ്ഞോളൂ മാതാജി. പ്രമിള മാതാജി. ദാനം ഫസ്റ്റ് ദാനം കൊടുക്കുകയും ദാനം സ്വീകരിക്കുകയും ചെയ്യുന്നു. ഗുരുവിനോട് ഇത് രഹസ്യമായ ഗുരുവിനോടല്ല, ഭഗവാന്റെ രഹസ്യമായ ഇത് സംഗതികൾ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുകയും അതേപോലെ അത് അതേപടി പറഞ്ഞു കൊടുക്കുകയും വേണം ചെയ്യുന്നു. മറ്റേതെന്തെന്ന് പറഞ്ഞാല് ഭഗവത് പ്രസാദം ഭക്തന്മാർക്ക് കൊടുക്കുകയും അത് നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. തമ്മിലുള്ള സ്നേഹവിനിമയം കൂട്ടാനായിട്ടുള്ളത്. അഞ്ചാമത്തെ ഉപദേശം എന്താ കണ്ടത്? ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തർക്ക് മനസ്സുകൊണ്ട് ആദരിക്കണം. ഭിക്ഷ സ്വീകരിക്കുന്നവരെ നമസ്കരിക്കണം. അവരെ മധ്യമ ഭക്തരെന്ന് പറയുന്നു. ഭഗവാനെ ഭജിക്കുന്നവരെ, അന്യരെ ദ്രോഹിക്കാത്തവരെ, ആരുടെ നെഗറ്റീവ് കാണാത്ത വ്യക്തികളായിട്ടും ഉത്തമ ഭക്തന്മാരെ ഭക്തിയിൽ മാത്രം സേവനം ചെയ്യുന്നത് കൊണ്ടും അവരെ ആദരിക്കണം. ഭഗവാന്റെ ഭക്തന്മാരെ ഉത്തമ ഭക്തന്മാരായി സേവനം ചെയ്യുന്നത് കൊണ്ടും ആദരിക്കണം. ചെറിയ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. അതായത് അതിലെന്താ തോന്നിയത്? ഹരേ കൃഷ്ണ. മാതാജി പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറഞ്ഞാല്, ഒന്ന് കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്നവരെ മനസ്സുകൊണ്ട് ആദരിക്കണം. വിധിപ്രകാരം ദീക്ഷ സ്വീകരിച്ച വ്യക്തി ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നവനായ ഭക്തനെ നമസ്കാരം ചെയ്തുകൊണ്ട് ആദരിക്കണം. നമ്മൾ എങ്ങനെയാണ് അവരെ അപ്രോച്ച് ചെയ്യണം നമ്മൾ പറയുന്നത്? ആദരിക്കും. മൂന്നാമത്തെ വ്യക്തി, ഒരു ഉത്തമ ഭക്തനായിട്ടുള്ള വ്യക്തി അല്ലെങ്കിൽ ഉത്തമ ഭക്തൻ, അതെ, അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയിട്ടുള്ള മറ്റുള്ളവരുടെ ദോഷങ്ങൾ കാണാത്തത് ആരാണ്? ഉത്തമാധികാരിയെ പറയുന്നതാണ്. ആ ഉത്തമാധികാരി അങ്ങനെയുള്ളവരെ നമ്മൾ എന്താണ് സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അതായത് നമ്മൾ അതിൽ മെയിൻ ആയിട്ട് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ ഓരോ ഭക്തന്മാരെ സമീപിക്കേണ്ടതെന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ അതാണ് ഇവിടെ ഫോക്കസ് ചെയ്ത് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയേണ്ടത്. ഉപദേശത്തിൽ പറയുന്നത് അതാണ്, ബാക്കി എല്ലാം നമ്മൾ പറയുന്നതല്ലേ. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ആറാമത്തെ ഉപദേശം. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ? ഇപ്പൊ ഈ 5 ഉപദേശം എല്ലാവർക്കും ക്ലിയർ അല്ലേ? ആണ് മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമ്മൾ ആറാമത്തെ ഉപദേശത്തിലേക്ക് കടക്കാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഞ്ചാമത്തെ നമ്മൾ ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞു അല്ലെ. അപ്പൊ അതിനു മുന്നേ നമ്മൾ പറഞ്ഞു എന്താണ് ഭക്തന്മാര്. നാലാമത്തെ ഉപദേശത്തില് ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹബന്ധം എങ്ങനെയാണ് കൂട്ടേണ്ടതെന്ന് കണ്ടു. അഞ്ചാമത്തെ ഉപദേശത്തിൽ ഇനി ഭക്തന്മാരെ എങ്ങനെയാണ്, ഭക്തന്മാരെ കാറ്റഗറി എങ്ങനെയാണ് നമ്മൾ കണ്ടു. ഇനി ആറാമത്തെ ഉപദേശത്തിൽ പറയുന്നത് വൈഷ്ണവ അപരാധത്തെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ഏറ്റവും വലിയൊരു അപരാധം നമ്മൾ പറഞ്ഞു വൈഷ്ണവ അപരാധമാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഓരോ ഭക്തന്മാരെ നമ്മൾ എങ്ങനെയാണ് അറിയേണ്ടത്, അതായത് ഏത് രീതിയിൽ നമ്മൾ കാണാൻ പാടില്ല എന്നുള്ളത്. വൈഷ്ണവ അപരാധമാണ് ഏറ്റവും പ്രോബ്ലം ആയിട്ടുള്ള അപരാധം പറയുന്നത്. ഭക്തിയിൽ നമ്മൾ അവിടെ തന്നെ സ്റ്റക്കായി നിന്ന് പോകും, പോസ് ചെയ്യുന്ന പോലെ. അതാണ് വൈഷ്ണവ അപരാധത്തിന്റെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ പാടില്ലാത്തത് വൈഷ്ണവ അപരാധമാണ്. വൈഷ്ണവ നിന്ദ പാടില്ല എന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് അതാണ് ഇപ്പൊ ആറാമത്തിൽ പറയുന്നത്.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർ നാപ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത്. ഗംഗാപസാം ന ഖലു പുത്പുതാഫേന പങ്കൈർ ബ്രഹ്മാദ്രവത്വമപഗച്ഛതി നീരധർമ്മൈ. ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർ നാപ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത്. ഗംഗാപസാം ന ഖലു പുത്പുതഫേന പങ്കൈർ ബ്രഹ്മാദവത്തമപഗച്ഛതി നീരധർമ്മൈ. ഇതവിടെ പറയുന്നത് ഇവിടെ നമ്മുടെ സാമാന്യ ദൃഷ്ടിക്ക്, അതായത് ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്. നമ്മളിപ്പോ ഒരു വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ, ഒരു ഉത്തമ ഭക്തനെ എടുത്തോളൂ. നമ്മളൊരു ഉത്തമ ഭക്തനെ നമ്മൾ കാണുമ്പോ ചിലപ്പോ നമ്മളെ കാഴ്ചയിൽ നമ്മളൊരു ഉത്തമ ഭക്തൻ എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലൊരു കൺസെപ്റ്റ് ഉണ്ടാവും അവരെ സംബന്ധിച്ച് കുറിച്ച്. ചിലപ്പോ ഇപ്പൊ നമ്മള് എന്താ പറയാ, നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾക്ക് ഒന്നും അറിയില്ല, ടു സെറ്റ് ഒരു നോളജ് ഉണ്ടാവണമെന്നില്ല. ഭയങ്കര നല്ല ഭംഗിയിൽ വൃത്തിയിൽ ഡ്രസ് ചെയ്ത്, അപ്പൊ നമ്മളെ മനസ്സിൽ എന്താണ്, ഭയങ്കര ബുദ്ധിമാനാണ് അയാൾ, വെൽ സെറ്റിൽഡ് ആണ്. നമ്മൾ സ്വയം ചിന്തിക്കാണ് ആ രൂപത്തിൽ ആ വ്യക്തിയെ കുറിച്ച്, അല്ലെ? അങ്ങനെയല്ലേ? അതേ സ്ഥാനത്ത് ചിലപ്പോൾ ഭയങ്കര പണ്ഡിതനായിരിക്കും, ഭയങ്കര നോളജ് ഉള്ള അങ്ങനത്തെ ഒരു വ്യക്തിയായിരിക്കും. പക്ഷെ സാധാരണ ഒരു ഡ്രസ്സ്, ഒരു അങ്ങനത്തെ ഒരു ഡ്രസ്സ് അല്ലായിരിക്കും അയാള്. ഒരിക്കലും ഡ്രസ്സിനെ കുറിച്ച് ബോധമില്ലാത്തൊരു വ്യക്തിയാന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ എന്താ ചിന്തിക്കുക, ഇയാള് സാധാരണ ഒരു മനുഷ്യനാന്ന് ചിന്തിക്കും. പക്ഷെ അയാൾ ചിലപ്പോൾ നല്ലൊരു ലെവലിലുള്ള വ്യക്തിയായിരിക്കാം, ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം. പക്ഷെ നമ്മൾ ആ ഒരു രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യാണ്, അവരെ വിലയിരുത്താണ്, അല്ലെ? നമുക്ക് ബാഹ്യമായ കാഴ്ചപ്പാടിൽ നമ്മൾ അവരെ വിലയിരുത്താണ് ചെയ്യുന്നത്. അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത്. ഇതാണ് ആറാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. നമ്മളെ സാമാന്യ ദൃഷ്ടിക്ക് വിഷയീഭവിച്ച ദോഷങ്ങൾ കൊണ്ടൊന്നും എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുക. അതായത് ഒരു ശുദ്ധ ഭക്തന്, കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തന്, പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധ ഭക്തന് അവന്റെ ശരീരവുമായി താതാത്മ്യവുമില്ല. താദൃശ ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത്. അതായത് കൃഷ്ണാവബോധത്തിൽ പ്രതിഷ്ഠിതനായിട്ടുള്ള ഒരു ശുദ്ധ ഭക്തനെ കുറിച്ചാണ് ഈ പറയുന്നത്. അവന്റെ ശരീരവുമായിട്ട് യാതൊരു ബന്ധമില്ല ആ വ്യക്തിക്ക്. താദൃശ്യ ഭക്തനെ ഭൗതിക ദൃഷ്ടിയിലൂടെ നമ്മൾ വീക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, അതായത് ശരീരമായിട്ട് ബന്ധമില്ല എന്ന് പറയാൻ കാരണം, ഇപ്പൊ നമുക്ക് പല രീതിയിലുള്ള ദോഷങ്ങൾ നമുക്ക് ആ ശരീരത്തിൽ കാണാൻ സാധിക്കും. ചിലപ്പോ ആ ശരീരത്തില് പല രീതിയിലുള്ള ദോഷങ്ങൾ, ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടാവും, എന്തെങ്കിലും പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഭൗതികമായ വീക്ഷണത്തിലൂടെ നമ്മൾ ആ വ്യക്തിയെ, ഭൗതികമായ രീതിയിൽ നമ്മൾ ആ വ്യക്തിയെ വീക്ഷിക്കാൻ പാടില്ല. ഒരിക്കലും ആ ഒരു ശുദ്ധ ഭക്തനെ ഭൗതികമായ രീതിയിൽ നമ്മൾ വീക്ഷിക്കാനായിട്ട് പാടില്ല എന്നാണ് പറയുന്നത്. അതായത് ഇപ്പൊ ശാരീരികമായിട്ട് പല ദോഷങ്ങൾ ഉണ്ടാകാം, ആ വ്യക്തിക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടാകാം, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ആ വ്യക്തിയെ ഭൗതികമായ കണ്ണിലൂടെ നമ്മൾ കാണാനായിട്ട് പാടില്ല. കാരണം ഒരു ശുദ്ധ ഭക്തൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും, ആ ശുദ്ധ ഭക്തന് ആ നമ്മൾ കാണുന്ന ഭൗതികമായിട്ടുള്ള ഒരു ശരീരത്തിന്റെ അതല്ല ആരുടെ, അശുദ്ധ ഭക്തന്റെ. നമ്മള് രാവിലത്തെ ക്ലാസ്സിൽ കയറിയവർക്ക് അറിയാൻ പറ്റില്ലെന്ന് ശുകദേവ ഗോസ്വാമിയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭാഗവതത്തിൽ. എന്താ പറഞ്ഞത്? ശുകദേവ ഗോസ്വാമി എങ്ങനെയാണ്, ഒരു ഭ്രാന്തനെ പോലെ, അതല്ലെങ്കിൽ ഒരു ബുദ്ധി ഇല്ലാത്തൊരു വ്യക്തിയെ പോലെ, അല്ലെ? അങ്ങനെയാണ് കാണപ്പെട്ടത്. രൂപം എങ്ങനെയാണ് പറഞ്ഞത്? അങ്ങനെ ഒരു എന്താ പറയുന്ന, നമ്മള് ഒരു ഭ്രാന്തനെ പോലെയാണെന്ന് പറഞ്ഞു, അല്ലെ? പക്ഷെ നമ്മൾ ആ കാഴ്ചയിലല്ല നോക്കേണ്ടത്, എങ്ങനെയാണ്, ശ്രവണത്തിലൂടെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു രാവിലത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ ആ ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ ഒരിക്കലും ശരീരത്തിന്റെ ആ ബോധത്തില് ഭൗതികമായ കണ്ണിലൂടെ നമ്മൾ കാണാനായിട്ട് പാടില്ല. എങ്ങനെ? അതിനൊരു ഉദാഹരണം കൂടി പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും നമുക്ക്. അതായത് ഇപ്പൊ നമ്മൾ താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, ശരീരം വികലമാണെന്നോ, ദുർലഭമാണെന്നോ അന്നൊന്നും നമ്മൾ ആരെ കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. ഒരു ഭക്തനെ സുഗന്ധിച്ച് നമ്മൾ ഒരിക്കലും ചിന്തിക്കാനായിട്ട് പാടില്ല. കാരണം ആ ഒരു ഉത്തമ ഭക്തൻ എന്ന് പറഞ്ഞാൽ ശാരീരികമായ വൈകല്യങ്ങളൊന്നും ആരെ ബാധിക്കുന്നതല്ല, ആ ഒരു ഭക്തനെ ബാധിക്കുന്നില്ല. നമ്മളെ ദൃഷ്ടിയിലാണ് നമുക്ക് ആ ദൃശ്യ വൈകല്യങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരു അപാകതയായിട്ട് നമുക്ക് തോന്നുന്നത്. പക്ഷെ ആ ദോഷങ്ങൾക്കിടയിലും ആ ഭക്തൻ എങ്ങനെയായിരിക്കും, ഒരിക്കലും ദൂഷണം സംഭവിക്കുന്നില്ല. അതിനൊരു ഉദാഹരണം പറയുന്നത്, എപ്രകാരമാണോ ഗംഗാജലത്തിന്റെ സ്വഭാവം എന്താണ്? ഗംഗാജലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിവ്യമായതാണ്, അല്ലെ? ദിവ്യമായ സ്വഭാവമാണ്, ദിവ്യത്വമുള്ളതാണ് ഗംഗാജലം. മഴക്കാലം വരുമ്പോ അത് ഗംഗാജലം എങ്ങനെയായിരിക്കും? ചെളിയും ചേറൊക്കെ നിറഞ്ഞതായിരിക്കും ഗംഗാജലം. പക്ഷെ എങ്കിലും അതിന്റെ ദിവ്യത്വം നഷ്ടപ്പെടുന്നുണ്ടോ? ചെളി നിറഞ്ഞ് അങ്ങനെ ആകെ എന്താ പറയാ, അത്രയും മോശമായിട്ട് നമുക്ക് കാണും. പക്ഷെ എന്നാലും ആ ഗംഗാജലത്തിന്റെ പവിത്രത നഷ്ടപ്പെടുന്നുണ്ടോ?
ഇല്ല. അതേപോലെ തന്നെയാണ് ആര് ഒരു ശുദ്ധ ഭക്തനെ സംബന്ധിച്ച്. ഒരു ഭക്തൻ നമുക്ക് കാഴ്ചയിലാണ് നമുക്ക് എന്ത് പറയുന്നത് മനസ്സിലാകുന്നത്, വൈകല്യങ്ങൾ മനസ്സിലാവുന്നത്. പക്ഷെ ആ ശുദ്ധ ഭക്തന്റെ ഗുണത്തിൽ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, ദോഷങ്ങൾ മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. അപ്പൊ അതേപോലെയാണ് ഇപ്പൊ ഗംഗാജലത്തിന്റെ പോലെ, ഗംഗാ നദിയെ പോലെയാണ്. കാരണം മഴക്കാലത്ത് ചെളിയും നൂരൊക്കെ ഉള്ളതാണെങ്കിലും പക്ഷെ ആ ദിവ്യത്വം ആ ഗംഗാജലത്തിന്റെ നഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെയാണ് ആര് ഒരു ശുദ്ധ ഭക്തൻ. അപ്പൊ ഒരിക്കലും നമ്മൾ ഭൗതികമായ കണ്ണുകൾ കൊണ്ടോ അതല്ലെ ആ രീതിയിൽ നമ്മൾ ആ ശുദ്ധഭക്തന്റെ ശരീരത്തെ കുറിച്ചോ അല്ലെങ്കിൽ താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ ശരീരം വികലമാണെന്നോ അങ്ങനെയൊന്നും നമ്മൾ പറയാനായിട്ടോ ചിന്തിക്കാനായിട്ടോ ആരെ പാടില്ല, ഒരു ശുദ്ധഭക്തനെ നമ്മൾ പറയാനായിട്ട് പാടില്ല. അപ്പൊ നമുക്ക് നമ്മളെ ദൃഷ്ടിയിൽ നമുക്ക് തോന്നാം അത്തരത്തിൽ വൈകല്യങ്ങൾ നമുക്ക് ഒരു അപാകതയായിട്ട് തോന്നാം. പക്ഷേ ആ ദോഷങ്ങൾക്കിടയിലും എന്തുണ്ട്, ആ ഉത്തമമായ ഭക്തൻ ഒരിക്കലും ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ചിലപ്പോൾ മഴക്കാലത്ത് നുരയും ചേറും കലർന്നൊഴുകി പോകുന്ന ഗംഗാ നദിയെ പോലെയാണത്. ഗംഗാജലം ഈ വൈകല്യങ്ങളിലൊന്നും ദൂഷിതമാകുന്നില്ല. ആത്മജ്ഞാനത്തിൽ പുരോഗിച്ചവർ ജലത്തിന്റെ പരിസ്ഥിതിയൊന്നും ഗണിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. നമുക്ക് പറ്റും നിറച്ച് ചെളി വെള്ളമാണ് ഗംഗാജലം, കണ്ടു കഴിഞ്ഞാൽ ചുമന്ന കളറിൽ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ദിവ്യത്വം നഷ്ടപ്പെടുന്നില്ല. ഗംഗാജലമാണ് എന്തായാലും. നമ്മൾ ആ സമയത്ത് ആ ഗംഗാ നദിയിൽ ഇറങ്ങി കുളിക്കാൻ പറഞ്ഞാൽ നമുക്ക് സാധിക്കുമോ? ഇല്ല അല്ലെ? കാരണം ആ ഗംഗാ നദിയിലെ ജലം അത്രയും കാണുമ്പോൾ നമ്മൾ ചെയ്യില്ല. പക്ഷെ ആത്മജ്ഞാനം നേടിയിട്ടുള്ളത്, ആത്മസാക്ഷാത്കാരം നേടിയവരെന്ത് ചെയ്യും, ആ ഗംഗാജലത്തിന്റെ ഇപ്പോഴത്തെ പരിസ്ഥിതി ഒന്നും കണക്കിലെടുക്കില്ല. അവർക്കറിയാം അതെന്താണ്, അത് പരിശുദ്ധമായതാണ്, അത് അത്രയും വിശേഷപ്പെട്ടതാണെന്നല്ല. കാരണം അതിന്റെ പരിശുദ്ധി നഷ്ടപ്പെടുന്നില്ല എന്നുള്ളത്, ആ ദിവ്യത്വം നഷ്ടപ്പെടില്ല എന്നുള്ളത് ആത്മജ്ഞാനം നേടിയവർക്ക് മനസ്സിലാക്കുന്നത് കൊണ്ട് അവരതിലിറങ്ങും. പക്ഷെ നമ്മളെ പോലുള്ളവർ ഇറങ്ങില്ല. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇവിടെ പറയുന്നത് എന്താണ്, അപ്പോ വൈഷ്ണവ അപരാധത്തെ കുറിച്ചാണ് ശരിക്കും ഇവിടെ പറയുന്നത്. അതായത് നമ്മുടെ കാഴ്ചയില് ഒരു വൈഷ്ണവന്റെ, ഒരു ഭക്തന് നമുക്കിപ്പോ ശാരീരികമായിട്ട് വല്ല വൈകല്യങ്ങൾ ഉണ്ടെങ്കിലോ അതല്ലെങ്കിൽ താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ അതല്ലെങ്കിൽ പിന്നെന്താണ് പറയാ, താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ ശരീരത്തിന് എന്തെങ്കിലും വികരമായ വൈകല്യങ്ങൾ ഉണ്ടെന്നോ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഭൗതികമായ ദൃഷ്ടി കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തില് ശാരീരിക വൈകല്യങ്ങളെ നമ്മൾ ഒരു അപാകതയായിട്ട് കാണാനായിട്ട് പാടില്ല. കാരണം ആ ഉത്തമ ഭക്തൻ ഇത്തരം വൈകല്യങ്ങൾ നമ്മൾ കണ്ടാലും ആ ഉത്തമ ഭക്തൻ എന്ത് സംഭവിക്കുന്നില്ല, അവിടെ ദൂഷണം സംഭവിക്കുന്നില്ല. എപ്രകാരമാണോ മഴക്കാലത്ത് ഇപ്പൊ ഗംഗാ നദിയിൽ നുരയും ചേറും കലർന്നൊഴുകി പോകുമ്പോഴും ആ നദി എപ്രകാരം ഇരിക്കുകയാണ്, ആ നദിയിലെ ദിവ്യത്വം നഷ്ടപ്പെടാത്തതുപോലെയാണ് ആര് ആ ശുദ്ധഭക്തൻ എന്ന് പറയുന്നത്. ക്ലിയർ ആയത്? ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല ആർക്കും? വല്ലോ. ഹരേ കൃഷ്ണ. കേട്ടില്ല, ഒന്നുകൂടെ പറയൂ. പോയിന്റ് ഒന്ന് പറഞ്ഞല്ലോ, മനസ്സിലായില്ല. ഹരേ കൃഷ്ണ. അതായത് നമ്മള് സെക്കൻഡ് ഇവിടെ ദീപാവലിയുടെ പടക്കം പൊട്ടൽ തുടങ്ങി. സംസാരം സ്പ്ലിറ്റ് ആയി പോകുന്നു. സെക്കൻഡ് മാതാജി, ഇവിടെ ഭയങ്കര ബഹളം, പടക്കം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ദീപാവലിയുടെ തുടങ്ങി ഇവിടൊക്കെ. അപ്പൊ എന്താ പറയുന്നത്, നാളെ ക്ലാസ് ഉണ്ടോ മാതാജി? നാളെ എന്തേ? നാളെ ദീപാവലിയാണ്. നാളെ ഭയങ്കര ശബ്ദമായിരിക്കും. തിങ്കളാഴ്ചയാണ് ദീപാവലി. നാളെ ദീപാവലിയാണ്. നാളെ ഞായറാഴ്ച ഇവിടെ തിങ്കളാഴ്ച അല്ലേ ദീപാവലി? തിങ്കളാഴ്ചയാണ് ദീപാവലി. നാളെ ദീപാവലി തലേന്ന്. ദീപാവലി തിങ്കളാഴ്ച അല്ലേ മാതാജി? കുറച്ചായിട്ട് പറയാം കേട്ടാ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഇതിലെന്താ പറഞ്ഞത്, അപ്പൊ ഒരു ഭക്തനെ കുറിച്ച് പറയണം. നമ്മൾ പറഞ്ഞ ഒരു വൈഷ്ണവ അപരാധത്തെ കുറിച്ച് നമ്മൾ പറയാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ശുദ്ധ ഭക്തന്മാരെ നമ്മൾ എന്തായിട്ട് താരതമ്യം ചെയ്യാൻ പാടില്ല, ശാരീരിക ബോധത്തിൽ നമ്മൾ ഒരിക്കലും അവരെ കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. അതായത് ഒരു ശുദ്ധ ഭക്തൻ ചിലപ്പോ താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാവാം, താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനാവാം, പിന്നെ അതുപോലെ തന്നെ ശാരീരികമായ വൈകല്യങ്ങൾ ഉണ്ടാകാം. പക്ഷെ ഒരിക്കലും നമ്മൾ ആ ദൃഷ്ടിയോടെ ആരെ കാണാൻ പാടില്ല, ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ കാണാനായിട്ട് പാടില്ല. കാരണം ആ വൈകല്യങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ആ ദോഷങ്ങൾക്കിടയിലുമായ ഉത്തമ ഭക്തൻ എങ്ങനെയാണ്, ഒരിക്കലും ദൂഷണം സംഭവിക്കുന്നില്ല. ആ ഭക്തന് ഒരിക്കലും ആ വൈകല്യങ്ങൾക്കിടയിലും അല്ലെങ്കിൽ ആ ദോഷങ്ങൾക്കിടയിലും ഒരിക്കലും ആ ഭക്തന്
ദൂഷണം സംഭവിക്കുന്നില്ല. അതിന് ഒന്നും കൂടി നമുക്ക് അത് ക്ലിയർ ആക്കാൻ വേണ്ടി പറയുന്നത്, എപ്രകാരമാണോ ഗംഗാ നദി, മഴക്കാലത്ത് ഗംഗാ നദി എങ്ങനെയാണ്? ഗംഗാ നദി നിറച്ച് ചെളിയും നൊരയും ചേറും നിറഞ്ഞിട്ടാണ് ഗംഗാ നദി ഒഴുകി പോകുന്നത്. പക്ഷെ എന്നാലും എങ്ങനെയാണ് ആ ഗംഗാ നദിയിലെ ജലത്തിന്റെ ദിവ്യത്വം അപ്പോഴും നഷ്ടപ്പെടുന്നില്ല. അതേപോലെ ഒരു ഭക്തൻ നമുക്ക് ഭൗതികമായ രീതിയിൽ രൂപത്തിൽ നമുക്ക് വൈകല്യങ്ങൾ നിറഞ്ഞതായിട്ട് തോന്നിയാലും ആ ഭക്തന്റെ എന്ത് നഷ്ടപ്പെടുന്നില്ല? ആ ഭക്തന് എന്താണ് നഷ്ടപ്പെടാത്ത? ഉത്തമ ഭക്തന് ഒരിക്കലും ദൂഷണം സംഭവിക്കുന്നില്ല. ഒരിക്കലും ആ ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല എന്നാണ് ഇതിൽ പറയുന്നത്. അതായത് ഒരു ഭക്തനെ നമ്മൾ ഒരിക്കലും എങ്ങനെ കാണാൻ പാടില്ല? ഭൗതികമായ കാഴ്ചപ്പാടോട്, ഒരു വൈഷ്ണവന്, ഒരു ഭക്തന് ഭൗതികമായ കാഴ്ചപ്പാടോട് കൂടി നമ്മൾ കാണാൻ പാടില്ല. ചിലപ്പോ നമുക്ക് എന്താ പറയാ, എന്തെങ്കിലും വൈകല്യങ്ങളുള്ള വ്യക്തിയായിരിക്കാം. ഇപ്പൊ കണ്ണിന് ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ കൈയും കാലിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവാം. പിന്നെ അതും അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞു താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനായിരിക്കാം, താഴ്ന്ന കുലത്തിൽ ജനിച്ചവനായിരിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളെ രീതിയിൽ ഭൗതികമായ രീതിയിലുള്ള എന്തെങ്കിലും പോരായ്മകൾ നമുക്ക് തോന്നിയാലും ആ ദോഷഫലമായിട്ട് നമ്മൾ ദോഷമായിട്ട് അതിനെ കാണാനായിട്ട് പാടില്ല. കാരണം എങ്ങനെയാണ് പറയുന്നത്? എപ്രകാരമാണോ മഴക്കാലത്ത് നുരയും ചേറും ചേർന്നൊഴുകുന്ന ഗംഗാ നദി, ആ ഗംഗാ നദി എങ്ങനെയാണ്? നുരയും ചേർന്ന് ഒഴുകുന്ന ഗംഗാ നദിക്ക് ഒരിക്കലും ആ ചെളി ഉണ്ടെങ്കിൽ അതിനെന്ത് സംഭവിക്കുന്നില്ല? അതിന്റെ ദിവ്യത്വം നഷ്ടപ്പെടുന്നില്ല. അതേപോലെയാണ് ആര്? അശുദ്ധ ഭക്തൻ എന്ന് പറയുന്നത്. ആ ഭൗതികമായ കാഴ്ചപ്പാടിലൂടെ നമ്മൾ ഒരിക്കലും ആരെ കാണാൻ പാടില്ല? ഒരു ശുദ്ധ ഭക്തനെ കാണാൻ പാടില്ല എന്നുള്ളതാണ് ഈ ഉപദേശത്തില് പറയുന്നത്. ഇപ്പൊ മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായോ? അതായത് ഞാൻ വായിക്കാം. കൃഷ്ണാവതാരത്തിൽ പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധഭക്തൻ അവന്റെ ശരീരവുമായി ഒരു താതാത്മ്യവും ഇല്ല. താദൃശ ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത്. താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, ശരീരത്തിന് വർണ്ണഭംഗിയില്ലെന്നോ, ശരീരം വികലമാണെന്നോ, രോഗഗ്രസ്തനാണെന്നോ, ദുർബലനാണെന്നോ ഉള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഗണിക്കുന്നതല്ല. ഒരു ഭക്തന് ഇതൊന്നും ബാധകമല്ല. സാമാന്യ ജനദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമന്റെ ശരീരത്തിലുള്ള ഈ ദൃശ്യവൈകല്യങ്ങൾ ഒരു അപാകതയായി തോന്നാം. പക്ഷെ ദൃശ്യങ്ങളായ ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല. ചിലപ്പോൾ മഴക്കാലത്ത് നുരയും ചേറും ചേർന്ന് കലർന്നൊഴുകി പോകുന്ന ഗംഗാ നദിയെ പോലെയാണത്. ഗംഗാജലം ഈ വൈകല്യങ്ങളാലൊന്നും ദൂഷിതമാകുന്നില്ല. ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചവർ ജലത്തിന്റെ പരിസ്ഥിതിയൊന്നും ഗണിക്കാതെ ഗംഗാ നദിയിൽ സ്നാനം ചെയ്യുന്നു. അപ്പൊ ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ ശാരീരികമായിട്ടുള്ള ബോധത്തിൽ നമ്മൾ ഒരിക്കലും ആ ശുദ്ധ ഭക്തനെ കാണാനായിട്ട് പാടില്ല. അപ്പൊ ചിലപ്പോ ആ വ്യക്തി താഴ്ന്ന കുലത്തിൽ ജനിച്ചവനായിരിക്കാം, താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനായിരിക്കാം, പിന്നെ എന്താ പറയാ, പിന്നെ അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങൾ ഉണ്ടാവും, വർണ്ണഭംഗി ഉണ്ടാകണമെന്നില്ല, രോഗഗ്രസ്തനായിരിക്കാം, പിന്നെന്താണ് ദുർബലനായിരിക്കാം. പക്ഷെ ഇതൊന്നും ആരെ ബാധിക്കുന്നതല്ല? ആ ഒരു ഭക്തനെ ബാധിക്കുന്നതല്ല. നമ്മൾ ഒരിക്കലും ആ രീതിയിൽ ആ ഭക്തനെ കാണാനായിട്ട് പാടില്ല. എപ്രകാരമാണോ മഴക്കാലത്ത് ഗംഗാ നദി ഒഴുകുന്നത്, നുരയും ചേറും കലർന്നാണ് ആ ഗംഗാ നദി ഒഴുകുന്നത്, പക്ഷെ എങ്കിലും ആ നദിക്ക് എന്ത് സംഭവിക്കുന്നില്ല? ആ നദിയിലെ വെള്ളത്തിന്റെ ദിവ്യത്വം നഷ്ടപ്പെടുന്നില്ല. അതേപോലെ ആയിരിക്കണം നമ്മൾ ആരെ കാണേണ്ടത്. അപ്പൊ അതേപോലെ തന്നെയാണ് ആരൊരു ശുദ്ധ ഭക്തൻ. ഒരിക്കലും പുറമേക്ക് കാണുന്ന വൈകല്യങ്ങൾ കൊണ്ടൊന്നും അദ്ദേഹം ഒരിക്കലും ദൂഷിതനാകുന്നില്ല എന്നുള്ളതാണ് ഈ ഉപദേശത്തില് രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്, 6ാമത്തെ ഉപദേശത്തില്. മാതാജി, അതിനകത്തെ സ്വന്തം പ്രകൃതിക്ക് അനുസരിച്ചിട്ടുണ്ടായിട്ടുള്ള ദോഷങ്ങൾ എന്ന് പറയുന്നത് അതെന്താ? സ്വന്തം പ്രകൃതി സ്വന്തം സ്വഭാവജനിത എന്ന് പറയുന്നില്ലേ? സ്വന്തം പ്രകൃതിക്ക് അനുസരിച്ചുണ്ടായിട്ടുള്ള ദോഷങ്ങൾ കൊണ്ടും നമുക്ക് ഇതായിരിക്കും മാതാജി അത് ഇവിടെ മീനിങ്ങിൽ പറയേണ്ടത്. സ്വന്തം അത് നമ്മൾ ജനിച്ച കുടുംബത്തിനായിരിക്കും പറയണത്. കാരണം വെച്ചാൽ നമുക്കിപ്പോ പറയാലോ, ജനിതൈക ദോഷം എന്നല്ല, ജനിച്ചതിനെ കുറിച്ചല്ലേ പറയണത്. അതെ, അതായത് ഇപ്പൊ നമ്മള് താഴ്ന്ന കുലത്തിലൊക്കെ ജനിക്കാന്ന് പറഞ്ഞാൽ നമ്മളെ കണക്കിൽ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുമ്പോ നമുക്ക് എന്താ അറിയാൻ സാധിക്കും? നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടല്ല അത് ജനിക്കുന്നത്. ജന്മനാ ഉള്ള ദോഷങ്ങൾ കൊണ്ട് വേണമെങ്കിൽ പറയായിരിക്കും അല്ലേ? സ്വന്തം പ്രകൃതിക്ക് അനുസരിച്ച് എന്ന് പറഞ്ഞാല് ജന്മനാ ഉണ്ടായിട്ടുള്ള ദോഷങ്ങൾ കൊണ്ട്. ദോഷം
ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ നമ്മൾ പറയില്ലേ, നമുക്കറിയാം, ഇപ്പൊ നമുക്കിപ്പോ എന്താ മനസ്സിലാക്കുക, ഇപ്പൊ നമ്മൾ ഓരോ ജന്മം എടുക്കുമ്പോൾ ഓരോ കുലത്തിൽ നമ്മൾ ജനിക്കുന്നത്, നമ്മളിപ്പോ എങ്ങനെയാ ജനിക്കുന്നത്, നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് പറഞ്ഞത്. നല്ല രീതിയിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബ്രാഹ്മണ കുലത്തിൽ ജനിക്കും. അങ്ങനെ ഓരോരോ ഇതിൽ ജനിക്കും, നമുക്ക് മനസ്സിലാകുന്നില്ലേ. ഇപ്പൊ നമ്മളിപ്പോ താഴ്ന്ന കുലത്തിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ ഇപ്പൊ എന്ത് വിചാരിക്കും, ആ വ്യക്തി അത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തത് കൊണ്ടായിരിക്കും അവിടെ ജനിച്ചതെന്ന് നമ്മൾ ചിന്തിക്കും, അല്ലെ? ഹരേ കൃഷ്ണ. അതെ. സ്വഭാവം ഹരേ കൃഷ്ണ. എന്ന് വെച്ചാൽ സ്വന്തം പ്രകൃതിക്ക് അനുസരിച്ച് ഉണ്ടായിട്ടുള്ളതെന്നല്ല പറയണം. അപ്പൊ നമ്മൾ വിചാരിക്കുന്നതാണ് അത്തരത്തില് ഉള്ള ജനനാണെന്ന് നമുക്ക് തോന്നാം. പക്ഷെ അതെന്താണ് പറയണത്, അങ്ങനെയുള്ളത് അവരെ ബാധിക്കുന്നില്ല എന്നാ പറയണത്. അതൊന്നും അവരെ ബാധിക്കുന്നതല്ല എന്ന് പറയണത്. ജനിതൈക ദോഷേ. താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, അത് തന്നെ മാതാജി അവിടെ പറയണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഭാവാർത്ഥത്തിൽ പറയുന്നത്, ഒരിക്കലും പതനം സംഭവിക്കാതെ പൂർണ്ണമായും ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഭൗതിക ഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മതലത്തിലെത്തുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ, ഒരിക്കലും പതനം സംഭവിക്കാതെ പൂർണ്ണമായും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ എങ്ങനെയാണ്, ഭൗതിക ഗുണങ്ങളെല്ലാം അതിക്രമിച്ച് ബ്രഹ്മതലത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ ഒരിക്കലും പതനം സംഭവിക്കാത്ത ഭക്തിയിൽ സേവനത്തിൽ പോയിക്കൊണ്ടിരുന്നാലോ ഈ ഭൗതിക ഗുണങ്ങളൊക്കെ അതിക്രമിച്ചിട്ട് ബ്രഹ്മതലത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഭൗതിക പ്രചോദനങ്ങളിൽ നിന്നും മുക്തനായിരിക്കണം. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഭൗതിക പ്രചോദനങ്ങളിൽ നിന്ന് മുക്തനായിരിക്കണം. വൈഷയിക സുഖാഭിലാഷമാണ് ബോധത്തിലുള്ളതെങ്കിൽ അത് ഭൗതിക ബോധമാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, നമ്മൾ ഇന്ദ്രിയ സുഖമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ അതെന്താണ്, ഭൗതിക ബോധത്തിലുള്ളതാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും എങ്ങനെയാണ് ഭൗതികമായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടണമെങ്കിൽ നമുക്ക് എന്തിൽ നിന്ന് നമ്മൾ മുക്തനായിട്ടുണ്ടാവണം, നമുക്ക് ഭൗതികമായിട്ടുള്ള ഈ പ്രചോദനങ്ങളിൽ നിന്ന് മുക്തനായാൽ മാത്രമേ നമുക്ക് ഈ വൈശികമായിട്ട് എന്തിൽ പറ്റുള്ളൂ, നമുക്ക് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ ഈ നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട്, നമ്മൾ ഇന്ദ്രിയ തൃപ്തിയാണ് നമ്മളെ ലക്ഷ്യമെങ്കിൽ, അതാണ് നമ്മളെ ബോധത്തിലുള്ളെങ്കിൽ അതെന്താണ് ഇപ്പൊ നമുക്ക് ഈ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മളെപ്പോഴും അതിൽ നിന്ന്, ഈ ഭൗതികമായ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് മുക്തനായാൽ മാത്രമാണ് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഒരിക്കലും അത് ചെയ്യാനായിട്ട് സാധിക്കില്ല, അല്ലെ? ശരിയായ രീതിയിൽ ഭക്തിയുടെ സേവനം ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് മോചനം ഉണ്ടാവണം. ഭൗതികമായ പ്രചോദനങ്ങളിൽ നിന്ന്, അതായത് ഭൗതികമായ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് ആസക്തി ഉണ്ടാകുന്ന, അല്ലെങ്കിൽ നമുക്ക് അതിയായ ആഗ്രഹം, നമ്മൾ കഴിഞ്ഞ ഉപദേശങ്ങളിൽ പഠിച്ചത്, അതിൽ നിന്ന് മോചനം കിട്ടിയാലാണ് നമുക്ക് ഭക്തിയുടെ സേവനം ശരിയായ രീതിയിൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ, ഒരിക്കലും പതനം സംഭവിക്കാതെ ഈ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ എന്ത് പറ്റും, ബ്രഹ്മതലത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഭക്തിയോഗം ആത്മാവിന്റെ പ്രവർത്തനമാണ്, ശരീരത്തിന്റെയോ മനസ്സിന്റെയോ അല്ല. അദൃഷ്ടവും ഏകാഗ്രവുമായ ഭക്തി സേവനത്തിൽ വ്യാപരിക്കുന്നവൻ മുക്തനാണ്. ഈ ഭക്തിയോഗം എന്ന് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എന്തിന്റെ പ്രവർത്തനാണ്, ആത്മാവിന്റെ പ്രവർത്തനാണ്. ഇപ്പൊ നമ്മള് ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് നമ്മളെ ഈ ശരീരം ഇവിടെ നശിച്ചു പോകുമ്പോൾ അത് ഇല്ലാതാകുന്നത്, അല്ലെ? ശരീരം കൊണ്ട് ചെയ്യുന്ന നമ്മളെല്ലാ പ്രവർത്തികളും നമ്മൾ ഈ ശരീരം നശിക്കുന്നത് കൂടി ഇവിടെ തന്നെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മള് പഠിച്ചു, സർട്ടിഫിക്കറ്റ് മേടിച്ചു, നമ്മളിപ്പോ ഓരോ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ ശരീരം ഇല്ലാണ്ടാവുന്നതുകൊണ്ട് ഇതൊക്കെ ഇല്ലാണ്ടായി. പക്ഷെ നമ്മൾ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാ ചെയ്യണത്, നമ്മൾ ആത്മാവിന് വേണ്ടി, ആത്മാവ് കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനാണിത്. അതുകൊണ്ട് ആത്മാവിന് നാശമില്ലാത്തത് കൊണ്ട് തന്നെ അടുത്ത ജന്മം, അടുത്തൊരു ശരീരം സ്വീകരിക്കുമ്പോൾ ഈ ആത്മാവ് എന്ത് ചെയ്യും, എവിടെ വരെ വെച്ചാണ് ചെയ്തു നിർത്തിയത് അവിടെ നിന്ന് വെച്ച് വീണ്ടും തുടങ്ങും. ആത്മാവിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, നാശം സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഭക്തിയുടെ സേവനം ആത്മാവിന്റെ പ്രവർത്തനമായതുകൊണ്ട് അതിനൊരിക്കലും എന്ത് സംഭവിക്കുന്നുണ്ടാവില്ല, അതിന് നാശം സംഭവിക്കുന്നുണ്ടാവില്ല. അപ്പൊ മനസ്സിന്റെ പ്രവർത്തനമല്ല, അദൃഷ്ടവും ഏകാഗ്രവുമായ ഭക്തി സേവനത്തിൽ വ്യാപരിക്കുന്നവൻ മുക്തനായിരിക്കും. ഒരു ഭക്തൻ ഗാർഹികങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും അവനെ സാധുവായിട്ടേ കണക്കാക്കുകയുള്ളൂ. അപ്പൊ ഒരു ഭക്തൻ ഇപ്പൊ ഗാർഹികമായിട്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാൽ പോലും ആ ഒരു ഭക്തനെ നമുക്ക് എങ്ങനെ കാണണം, അവനെ സാധുവായിട്ടാണ് കാണേണ്ടത്. അതെവിടെയാന്ന് കണ്ടോ ആരെങ്കിലും?
ഇവിടെ ഭക്തനെ 72ാമത്തെ പേജില് ഒരു ഭക്തൻ ഗാർഹികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട പോലും അവനെ സ്വാദായിട്ടേ കണക്കാക്കാൻ പാടുള്ളൂ. ഹരേഷ്ണമാതാജി കണ്ടിട്ടാ. ഇപ്പൊ എന്താ പറഞ്ഞത് ഇവിടെ, ഒരു ഭക്തനെ നമ്മള് ഗാർഹികങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും അവനെ സാധുവായിട്ട് സജ്ജനമായിട്ടാണ് നമ്മൾ കണക്കാക്കുവാൻ പാടുള്ളൂ. എന്തുകൊണ്ടാണ് പറയുന്നത്? അത് ഭഗവത് സേനത്തിൽ വ്യാപരിക്കുന്ന ഒരു ഭക്തന്റെ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ അവനുള്ളത്. അതായത് അവനെ സാമാന്യ ജനത്തെ പോലെ കരുതുവാൻ പാടില്ലെന്ന്. അതായത് നമുക്ക് തോന്നുന്നതാണ് ഒരു ഭക്തൻ ചെയ്യുന്നത് എന്താണെന്ന്, സാധാരണ ജനങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളാണെന്ന് ആർക്ക് തോന്നാണ്? നമുക്കാണ് തോന്നുന്നത്. പക്ഷെ ശരിക്കും എന്താണ് ആ വ്യക്തി ചെയ്യുന്നത്? അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളല്ല. ഇപ്പൊ ഒരു ഭക്തൻ അല്ലെങ്കിൽ ശുദ്ധ ഭക്തൻ അല്ലെങ്കിൽ ഒരു ആചാര്യൻ അങ്ങനെയുള്ള വ്യക്തികള് ചെയ്യുന്ന പ്രവർത്തികള് നമുക്ക് തോന്നാം അവര് ചെയ്യണ്ടല്ലോ, നമുക്ക് ചെയ്യാൻ, നമുക്കും പിന്നെന്താ ചെയ്താലെന്ന്. പക്ഷെ അവരാ ചെയ്യുന്നത് നമ്മളെ മുന്നിൽ നമുക്ക് തോന്നാണ് അവരാ ചെയ്യുന്നത് അങ്ങനത്തെ പ്രവൃത്തിയാണെന്ന്. പക്ഷെ അവരെന്താണ്, സാമാന്യ ജനങ്ങൾക്ക് നമുക്ക് അങ്ങനെ തോന്നുന്നത് മാത്രമുള്ളൂ. പക്ഷെ അവരുടെ അവസ്ഥ എങ്ങനെയാണ്? അവർ ഉയർന്നവരാണ്. അവരാ ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് തന്നെ അവരത് ചെയ്യുന്നതിന് അതിൻ്റെതായ ഒരു കാരണം ഉണ്ടാവും എന്തെങ്കിലും. പക്ഷെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ അതേ രീതിയിൽ നമ്മൾ കരുതാനായിട്ട് പാടില്ല. അവരെ നമ്മൾ എപ്പോഴും സാധുവായിട്ട് തന്നെയായിരിക്കണം കരുതേണ്ടത്. ഒരു ഗോസ്വാമിമാരിൽ രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ജന്മം കൊണ്ട് മുഹമ്മദീയരായിരുന്നു. എന്നാൽ ചൈതന്യ മഹാപ്രഭു ആണ് അവരെ ഗോസ്വാമി നിലവാരത്തിലേക്ക് ഉയർത്തിയത്. രൂപഗോസ്വാമി സനാതന ഗോസ്വാമി ജന്മം കൊണ്ട് മുഹമ്മദീയരല്ലായിരുന്നു, അവര് ബ്രാഹ്മണനായിരുന്നു. സരസ്വതി ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു അവർ ജന്മം എടുത്തത്. അതിനുശേഷം അവരുടെ ജോലി നമ്മൾ പറഞ്ഞില്ലേ, എന്താണ് സക്കീർ മുഹമ്മദ് ഷായോ എന്താ പേര് പറഞ്ഞു, നവാബ് ഹുസൈൻ ഷാ അല്ലെ, അവരുടെ മന്ത്രിസഭയില് ജോലി ചെയ്യേണ്ടി വന്നപ്പോഴാണ് അവർക്ക് ഏത് മതം സ്വീകരിക്കേണ്ടി വന്നത്? മുസ്ലിം മതം സ്വീകരിക്കേണ്ടി വന്നത്. പിന്നെ അതിനു ശേഷം ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടിയപ്പോ പിന്നീട് അവരെന്ത് ചെയ്തു? വീണ്ടും ഇതിലേക്ക് തന്നെ വരുന്നുണ്ട്. പിന്നെയാണ് അവര് ഗോസ്വാമി നിലവാരത്തിലേക്ക് ഉയർന്നത്. ഭക്തന്മാർ പൂർവ്വ ആചാര്യന്മാരുടെ കുടുംബത്തിൽ നിന്ന് വന്നവരായാലും സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നവരായാലും അവരെ ഒരുപോലെ കാണണം. ഇപ്പൊ പിന്നെ അടുത്ത് നമ്മൾ എന്താ പറയണത്, ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ചില ഭക്തന്മാര് പൂർവ്വ ആചാര്യന്മാരുടെ കുടുംബത്തിൽ നിന്ന് വന്നവരായിരിക്കും, ഇപ്പൊ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നവരായിരിക്കും. ഇവരെയൊക്കെ നമ്മൾ എങ്ങനെ കാണണം? ഒരേപോലെ കാണണം. ഇപ്പൊ നമ്മള് എന്താ പറയാ, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോ അല്ലെ, ടീച്ചേഴ്സിന്റെ മക്കളും ഉണ്ടാവും നമ്മളും ഉണ്ടാവും. അപ്പൊ ടീച്ചർമാരുടെ മക്കൾക്ക് ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ ഉണ്ട് തോന്നും നമുക്ക് ഇല്ലേ? അതേപോലെ തന്നെ അങ്ങനെ ഉണ്ടായിട്ട് അനുഭവം തോന്നിയിട്ടുണ്ട് ആർക്കെങ്കിലും അങ്ങനത്തെ ഒക്കെ? തോന്നിയിട്ടുണ്ട്. അതെ. അപ്പൊ അതേപോലെ തന്നെയാണ് ഇവിടെ അതേപോലെ തന്നെ പറയുന്നത്. ഇവിടെ എന്താണ്, പൂർവ്വ ആചാര്യന്മാരുടെ കുടുംബത്തിൽ നിന്ന് വന്നവരുണ്ടാവും. പിന്നെ അപ്പൊ അവര് പറയുമ്പോ എന്താണ്, എന്റെ അച്ഛൻ അങ്ങനെയാണ് അല്ലെങ്കിൽ എന്റെ അപ്പൂപ്പൻ അങ്ങനെയാണ്, ആചാര്യന്മാരുടെ കുടുംബത്തിൽ വന്ന. അപ്പൊ അവരോടൊരു വേറെ രീതിയിൽ, സാധാരണ കുടുംബത്തിൽ വന്നവരോട് വേറെ രീതിയിൽ അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. എല്ലാവരും നമ്മൾ എങ്ങനെ കാണണം? ഒരേപോലെ നമ്മൾ കാണണം. പിന്നെ നിത്യാനന്ദന്റെയും അദ്വൈത പ്രഭുവിന്റെയും കുടുംബത്തിൽപ്പെട്ട ഗോസ്വാമിയിൽ നിന്ന് ജനിക്കാതെയും ഗോസ്വാമി എന്ന ബിരുദം ലഭിച്ചിട്ടുള്ള ഒരുവൻ താനൊരു ഗോസ്വാമി ആയിരിക്കുന്നു എന്നോർത്ത് അഹങ്കാരം കാണിക്കരുത്. അങ്ങനെ കാണിച്ചാൽ ഉടനെ അധപനിച്ചു പോകും. ഇപ്പൊ നിത്യാനന്ദന്റെ അദ്വൈത പ്രഭുവിന്റെ കുടുംബത്തിൽപ്പെട്ട ഗോസ്വാമിയിൽ നിന്ന് ജനിക്കാതെയും ഗോസ്വാമി എന്ന ബിരുദം ലഭിച്ചിട്ടുള്ളൊരുവൻ. അപ്പോ ഈ ഗോസ്വാമി എന്നൊക്കെ പറഞ്ഞതൊരു കുടുംബത്തിന്റെ ഒരു ടൈറ്റിലാണ്. അവിടെ കുടുംബത്തിൽ ജനിക്കുന്നവരൊക്കെ ഗോസ്വാമിമാരായിരിക്കും. ഇപ്പൊ നിത്യാനന്ദന്റെ കുടുംബത്തിൽ ജനിക്കുന്നവര്, അദ്വൈത പ്രഭുവിന്റെ കുടുംബത്തിൽ ജനിക്കുന്നവര്, അങ്ങനെ അവർക്ക് അപ്പൊ ഒരു ടൈറ്റിൽ ഉണ്ട് അവിടെ. ആ കുടുംബത്തിൽ ജനിക്കാതെ തന്നെ ചിലവർക്ക് ഏത് ബിരുദം കൊടുക്കും? ഗോസ്വാമി ബിരുദം കൊടുക്കും. അങ്ങനെ ഗോസ്വാമി ബിരുദം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു അഹങ്കാരം വരാണ്. എന്ത്? നമ്മളും ഗോസ്വാമിയാണ് എന്നൊരു അഹങ്കാരം വന്നു കഴിഞ്ഞാൽ അവരൊക്കെ എന്ത് സംഭവിക്കും? അധപതനം സംഭവിക്കും. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? അങ്ങനെ അഹങ്കരിക്കാനായിട്ട് പാടില്ല നമുക്ക്. കാരണം ഇതൊക്കെ ഭഗവാന്റെ കൃപയാണല്ലോ. അപ്പൊ ഒരിക്കലും നമ്മൾ അങ്ങനെ ചിന്തിക്കാനായിട്ട് പാടില്ല. ഒരു വൈഷ്ണവന്റെ ശാരീരിക വൈകല്യങ്ങളെ പറ്റി വിചാരിക്കുന്നത് ആ വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളോടും നാം ചെയ്യുന്ന വലിയ അപരാധമാണ്. ഈ അപരാധത്തെയാണ് ഹാത്തി ഗജാപരാധം എന്ന് ഗജാപരാധം എന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒരു വൈഷ്ണവന്റെ ശാരീരിക വൈകല്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് വൈഷ്ണവന്റെ പാതാരബിന്ദങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമാണ്. ഈ അപരാധത്തെ എങ്ങനെയാ പറയണത്?
ഹാത്തി മത്ത മത്ത ഗജാപരാധം എന്നുവെച്ചാൽ എന്താണ്? ഒരു മത്ത ഗജത്തിന് വലിയ വിപത്തുകൾ സൃഷ്ടിക്കാൻ സാധിക്കും അല്ലെ? പ്രത്യേകിച്ച് നമുക്ക് പറയാം, വൃത്തിയായി സൂക്ഷിക്കപ്പെട്ട ഒരു ഉദ്യാനത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ആ ആന ചെയ്യുന്നത്? മതയാന നല്ല ഭംഗിയുള്ള ഒരു പൂന്തോട്ടത്തിൽ മതയാന ചെന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? അതേപോലെയാണ് വൈഷ്ണവനോട് ചെയ്യുന്ന അപരാധത്തിനെ കുറിച്ച് പറയുന്നത്. അത്രയും എന്താ പറയാ, നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതാണ് വൈഷ്ണവ അപരാധം എന്ന് പറയുന്നത്. ഒരു വൈഷ്ണവനെതിരെ അപരാധം ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ അതുകൊണ്ട് ഒരു വൈഷ്ണവനെതിരെ അപരാധം ചെയ്യാതിരിക്കാനായിട്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. വൈഷ്ണവ അപരാധത്തിന് ഇവിടെ എന്തിനോടാ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്? ഹാത്തി മാത്ത മത്ത ഗജാപരാധം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. തന്നേക്കാൾ ഉയർന്ന വൈഷ്ണവിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കുകയും തന്നേക്കാൾ താഴ്ന്ന പദവിയിലുള്ള ഭക്തന്മാരെ എല്ലാ വിധത്തിലും സഹായിക്കുകയും വേണം. അപ്പൊ ഉയർന്നവരിൽ നിന്ന് നമുക്ക് ഉപദേശം സ്വീകരിക്കാം, താഴ്ന്നവരിൽ നിന്ന് താഴ്ന്നവരെ നമ്മൾ സഹായിക്കണം. രണ്ടും ചെയ്യണം നമ്മൾ. കൃഷ്ണാവബോധത്തിലുള്ള വളർച്ചയ്ക്കനുസരിച്ച് ഒരുവനെ ഉയർന്നവൻ താഴ്ന്നവൻ എന്ന് വ്യവഹരിക്കരുത്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വളർന്നതനുസരിച്ച് ഒരുവനെ നമ്മൾ എന്ത് പറയാൻ പാടില്ല? ഉയർന്നവരാണെന്നോ താഴ്ന്നവരാണെന്നോ നമ്മൾ പറയാനായിട്ട് പാടില്ല. കൃഷ്ണാവബോധം ഒരു പ്രത്യേക ജനതയ്ക്ക് മാത്രമാണെന്നോ ഒരു പ്രത്യേക വിഭാഗ ഭക്തന്മാർക്ക് മാത്രമാണെന്നോ ഒരു പ്രത്യേക ദേശത്തിന് മാത്രമാണെന്നോ കരുതുന്നവർ വൈഷ്ണവന്റെ ബാഹ്യ ലക്ഷണങ്ങൾ മാത്രം നോക്കി കാണുന്നവനാണ്. ഈ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ജനതയ്ക്ക് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗം ഭക്തന്മാർക്ക് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക ദേശത്തിന് മാത്രമാണെന്ന് കരുതുന്നവർ എങ്ങനെയാണ്? ആ വൈഷ്ണവന്റെ ബാഹ്യ ലക്ഷണങ്ങൾ മാത്രം നോക്കി കാണുന്നവനാണെന്ന് പറയണം. കാരണം കൃഷ്ണാവബോധം എന്താണ്? എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണല്ലേ ഭഗവാനെ കുറിച്ചുള്ള പറയുന്നത്. ഒരിക്കലും അങ്ങനെ നമ്മൾ ചിന്തിക്കാനായിട്ട് പാടില്ല. ഉന്നതനായ വൈഷ്ണവൻ എപ്പോഴും ഗുരുസ്ഥാനത്ത് പ്രതിഷ്ഠിതനാണ്. നവാഗതൻ അദ്ദേഹത്തിന്റെ ശിഷ്യസ്ഥാനത്തും. ആചാര്യൻ ശിഷ്യരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. ശിഷ്യരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ഇടവരുത്തുകയും ചെയ്യരുത്. അപ്പോ ഒരു ഉന്നത വൈഷ്ണവൻ എപ്പോഴും ഏത് സ്ഥാനത്തായിരിക്കും? ഗുരുവിന്റെ സ്ഥാനത്തായിരിക്കും. നവാഗതൻ എപ്പോഴും ശിഷ്യസ്ഥാനത്തായിരിക്കും. ഒരു ആചാര്യൻ എപ്പോഴും എന്താണ്? ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കരുത് എന്ന് പറയുന്ന ഒരു ആചാര്യൻ ഒരിക്കലും ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ഇടവരുത്തുകയും ചെയ്യരുത്. അപ്പൊ ഒരു ഗുരു ശിഷ്യന്മാരിൽ നിന്ന്, ആചാര്യൻ ഒരിക്കലും ശിഷ്യന്മാരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. പക്ഷെ ഒരിക്കലും എന്തിനും ഇടവയ്ക്കരുത്? ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനായിട്ട് ഇടവരാനായിട്ട് ഇതിനും ഇടവരുത്തരുത് നമ്മള്. ഇതാണ് നമ്മുടെ ഇതില് പറഞ്ഞിരിക്കുന്നത്. ഇത്രയാണ് നമ്മളെ ഈ 6ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. മെയിനായിട്ട് വൈഷ്ണവ അപരാധം ആണ് പറയുന്നത് ഇതില്. ആ വൈഷ്ണവ അപരാധം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഹാത്തി മത്ത ഗജാപരാധത്തിനോടാണ് ഇപ്പൊ കമ്പയർ ചെയ്യുന്നത്. കാരണം നമ്മളൊരു ആന നല്ല ഭംഗിയുള്ള ഒരു പൂന്തോട്ടത്തിൽ കയറിയാലുള്ള അവസ്ഥ അതേപോലെയാണ് എങ്ങനെ വൈഷ്ണവ അപരാധം എന്ന് പറയുന്നത്. നമ്മൾ എത്രയൊക്കെ നമ്മൾ ചെയ്താലും വൈഷ്ണവനെ നിന്ദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാവും? നമ്മളത് പതുക്കെ നമ്മൾ റിവേഴ്സ് ആയി തുടങ്ങും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? വൈഷ്ണവ അപരാധം നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഇതില് മെയിൻ ആയിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കുമ്പോ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു പോകാം. ഹരേ കൃഷ്ണ. അത് മനസ്സിലായി എല്ലാവർക്കും? സംശയമുണ്ടോ പറഞ്ഞതില്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവസാനം പറഞ്ഞു എന്നോട് പറഞ്ഞേ മാതാജി. എന്തായിരുന്നു പോയിന്റ് മാതാജി? എന്താ പറഞ്ഞില്ല? വൈഷ്ണവരെ നിന്ദിക്കുന്നത് നമ്മള് ഹാത്തി മതയാൻ, അതായത് ഒരു മതയാൻ നല്ല ഭംഗി കയറിയാൽ എന്താ സ്ഥിതി? ആ പൂന്തോട്ടത്തിൽ അല്ലെ? ഒരു പൂന്തോട്ടത്തിൽ കയറി കഴിഞ്ഞാല് അവിടെ എന്താണ്? അത് മുഴുവൻ നശിപ്പിക്കും അല്ലെ? അതേപോലെയാണ് നമ്മള് വൈഷ്ണവ അപരാധം ചെയ്തു കഴിഞ്ഞാൽ, നമ്മൾ ഇതൊക്കെ ചെയ്തു വന്നിട്ടും വൈഷ്ണവ അപരാധം ചെയ്തു കഴിഞ്ഞാല് നമുക്ക് അതുകൊണ്ട് യാതൊരു കാര്യമില്ല. അവിടെ പോസ് ചെയ്ത പോലെ അവിടെ നിൽക്കും നമ്മൾ ചെയ്യുന്നതൊക്കെ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കാരണം നമ്മൾ വൈഷ്ണവ കൃപ കൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? നമ്മൾ ഈ ഭക്തിയിലേക്ക് വരുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ വൈഷ്ണവ അപരാധം ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കുമ്പോ വീണ്ടും എന്തെങ്കിലും പറഞ്ഞു പോകാം. ശ്ലോകം 6ാമത്തിൽ അപ്പൊ എന്തിനെ കുറിച്ചാ പറയുന്നത്? വൈഷ്ണവാവതാരം ചെയ്താൽ ഒരു ആന കരിമ്പുന്തോട്ടത്തിൽ കയറിയതുപോലെയാന്ന് പറഞ്ഞാ പോരെ മാതാജി?
അത് വൈഷ്ണവ അതങ്ങനെ. അത് കൂടാതെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത് അത് മാത്രമല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. വൈഷ്ണവ അപരാധ 6-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? കൃഷ്ണാവബോധത്തിലുള്ള ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനെന്നോ അദ്ദേഹം എന്തെങ്കിലും വൈകല്യം ഉണ്ടെങ്കിലോ പിന്നെ വർണ്ണഭംഗിയില്ലെങ്കിലോ ഭൗതികമായ കാഴ്ചപ്പാടിലൂടെ നോക്കരുത്. നോക്കാൻ പാടില്ല. പിന്നെ അത് അതിനുള്ള ഉദാഹരണം ഗംഗാ പിന്നെ നദീനെ കുറിച്ച് പറയുന്നത്. അപ്പൊ മഴക്കാലത്ത് പിന്നെ നുരയും ചേറും കലർന്ന് ഒഴുകുന്ന മഴക്കാലത്ത് നുരയും ചേറും കലർന്ന് ഒഴുകുന്ന ഗംഗാ നദിയുടെ പവിത്രത ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെയാണ് ഒരു ശുദ്ധഭക്തനും. ഒരിക്കലും ആ ഭക്തന് എന്ത് ന്യൂനതകൾ ഉണ്ടായാലും ആ ഭക്തനെ അത് ബാധിക്കൂല. ബാധിക്കുന്നില്ല എന്നാണ്. മാതാജി ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു കഴിഞ്ഞിട്ട് ആ ശ്ലോകം ഒന്നുകൂടെ ഒന്ന് ചൊല്ലണേ. ഓക്കെ മാതാജി. ഒരു ഭക്തൻ ഗാർഹികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ അവനെ സജ്ജനമായിട്ട് വേണം കരുതാൻ. ഒരു ഭക്തനെ ഈ ശ്ലോകത്തിൽ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? അങ്ങനെയുള്ള ഭക്തന് എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഗംഗാ നദിയോട് അല്ലെ? ഗംഗാ നദിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഒരു വൈഷ്ണവനോട് ചെയ്യുന്ന അപരാധത്തെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? ഹരേ കൃഷ്ണ. മ്യൂട്ടാണ് എല്ലാവരും. മത്ത ഗജാപരാധത്തിനോട്. മത്ത ഗജാപരാധത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. പൂന്തോട്ടത്തിൽ കയറിയതുപോലെ മാതാജി പറഞ്ഞു. അതാണ് പറഞ്ഞത്. എപ്രകാരമാണോ പറഞ്ഞത് അല്ലെ മാതാജി പറഞ്ഞ പോലെ. ഭക്തിയോഗം ഏതിന്റെ പ്രവർത്തനാണ്? ആത്മാവിന്റെ പ്രവർത്തനമാണ്. ഗോസ്വാമിമാർ എപ്പോഴാണ് അധപതിക്കാൻ സാധ്യതയുള്ളത്? അഹങ്കരിക്കുമ്പോൾ. ഗോസ്വാമിയുടെ പിന്നെ കുടുംബത്തിൽ ജനിച്ചതാണെന്നുള്ള അഹങ്കാരം. ഗോസ്വാമിമാരുടെ കുടുംബത്തിൽ എന്നുള്ള അഹങ്കാരം അവർക്കുണ്ടല്ലോ. അവർ ഉയർന്ന കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത്. അപ്പോഴല്ലേ അവർക്ക് അധപതനം ഉണ്ടാകുന്നേ. അതെ. അവര് എപ്പോഴാണ് അവർക്ക് ഇങ്ങനെ ഒരു ഗോസ്വാമി എന്നുള്ളൊരു ബിരുദം കിട്ടിയെന്ന് തോന്നുക, അങ്ങനെയൊക്കെ വരുമ്പോ അവർക്ക് അധപതിക്കാനായിട്ട് സാധ്യതയുണ്ടെന്ന് പറയാം. അതായത് ഈ ബിരുദം ലഭിച്ചിട്ടുള്ളവരാണ്. ഗോസ്വാമി എന്ന് പറയുമ്പോ ഒരു ബിരുദം കിട്ടാണല്ലോ. അപ്പൊ അവർക്ക് അത് കിട്ടുമ്പോ ഞാൻ ഗോസ്വാമി ആയല്ലോ എന്നുള്ളൊരു അഹങ്കാരം വരാം. അല്ലെങ്കിൽ അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്ത് സംഭവിക്കും? അവർക്കപ്പം പതനം സംഭവിക്കും. ഈ വൈഷ്ണവരാധ വൈഷ്ണവ അപരാധാണ് മാതാജി. അത് എഴുതിയിരിക്കുന്ന മിസ്റ്റേക്ക് കേട്ടോ. വൈഷ്ണവ അപരാധം സംഭവിക്കുന്ന വഴികള് ഏതൊക്കെയാണ്? വൈഷ്ണവ അപരാധം സംഭവിക്കുന്ന വഴികള് ആചാര്യൻ ശിഷ്യന്മാരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കരുത്. ഒരു ആചാര്യൻ ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കരുത്. പിന്നെ എന്താണ് ചെയ്യാൻ പാടില്ല? നമ്മളൊരു ആചാര്യനെ തിരുത്താനും പാടില്ല. നമ്മള് എന്ത് ചെയ്യാൻ പാടില്ല? ഒരു ആചാര്യൻ നമ്മള് ഉപദേശിച്ചവിടെ ഞാൻ വായിക്കാം. ഒരു ശുദ്ധ ഭക്തനെ വിമർശിക്കുക അത് ഗൗരവമുള്ള ഒരു വൈഷ്ണവാപരാധമായിരിക്കും. ഒരു ശുദ്ധ ഭക്തനെ വിമർശിക്കുകയാണെങ്കിൽ അത് വൈഷ്ണവാപരാധമാണ്. അപ്പൊ വൈഷ്ണവാപരാധം സംഭവിക്കുന്ന വഴികളല്ലേ? ഒന്നാമത്തെ നമുക്കറിയാം, ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ വിമർശിക്കുകയാണെന്ന് വെക്കുക, അതെന്താണ്? അതൊരു വൈഷ്ണവാപരാധം. പിന്നത്തെ പറയണത് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുന്നതിന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് വിഘ്നകാരിയും അപകടകാരിയുമായിരിക്കും. പിന്നെ ശുദ്ധ വൈഷ്ണവനില് അസൂയാലു ആവാൻ പാടില്ല. അസൂയാലു ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശുദ്ധ വൈഷ്ണവൻ അച്ചടക്ക നടപടികൾക്ക് വിധേയനാണെന്ന് വിചാരിക്കുന്നതും തെറ്റാണ്. ഒരു ശുദ്ധ വൈഷ്ണവൻ അച്ചടക്ക നടപടികൾക്ക് വിധേയനാണ് എന്ന് വിചാരിക്കുന്നതും എന്താണ്? തെറ്റാണ്. പിന്നെ ആ ശുദ്ധ വൈഷ്ണവനെ ഉപദേശിക്കാൻ ശ്രമിക്കുന്നതും തെറ്റുതിരുത്താൻ നോക്കുന്നതും അപരാധമാണ്. ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ തെറ്റുതിരുത്താൻ നോക്കുന്നതും ഉപദേശിക്കുന്നതും എന്താണ്? അപരാധമാണ്.